हरे कृष्णा। हरे कृष्ण माताजी प्रणाम. प्रणाम माताजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्. वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्द राधा कान्द नमोस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपदाग स्वामिनिधि नामिने नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदामदाय नगरग्रामधारिणे नमः ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. जय जय भागवदा देवा जय जय भागवदा. जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा. निगमकल्पतरोर्गलितं फलं सुगमुखादमृतद्रव संयुतं पिबद भागवतं रसमालयं रसिका भुवि भावुका. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेष् भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तर्भवति नष्टके. मोकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणं मदेकबिन्दो मत्सङ्गिन् मद्गुरो मन्महाधन मन्निष्ठारक मद्भाग्य मदानंद नमोस्तुते. ग्रंथराज श्रीमद्भागवतम की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रमानंदे. हरे हरे बोल. अंतरराष्ट्र कृष्ण बौद्ध समिति मंगलुरु ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी प्रणाम. प्रणाम. हरे कृष्ण माताजी प्रणाम. माताजी പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. प्रणाम माताजी. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. മാതാജി ഒരു സെക്കൻഡ് ഞാനൊരു ഇത് പറഞ്ഞോട്ടെ. നമ്മളെ ഇപ്പൊ എനിക്ക് ഒന്ന് 7:30 എന്ന് പറഞ്ഞാൽ ആൾക്കാർ കുറവല്ലേ, 17 വരെ ഇപ്പൊ കയറിയിട്ടുള്ളൂ. എനിക്ക് തോന്നാതെ 7:50 8:20 ആ ഒരു ടൈം വെച്ചേക്കുന്നത് കൊണ്ടല്ലയോ ഈ 7:50 എന്നുള്ളത് 7:30 ആക്കണ്ടേ? 7:30 7:30 പ്രഭു. എന്തോ 7:30 ക്ലാസ്. പക്ഷെ നമ്മുടെ ലൈവ് ഇടുന്നതേ ആവുന്നില്ല, അതാണ് പ്രഭു പറയുന്നത്. 7:50 ഉള്ളത്, അതുകൊണ്ടായിരിക്കും ആൾക്കാർ കയറാത്തത്. അത് തന്നെ അതെ മാതാജി, അത് തന്നെ. 7:30 അതില് എഴുതണം അല്ലേ? കാരണം എനിക്ക് മിക്കപ്പോഴും അബദ്ധം പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ സമയം കിട്ടുന്ന നേരത്തെ കുറച്ചുകൂടെ നേരത്തെ ആ പ്രാർത്ഥന കേൾക്കാമെന്ന് വിചാരിച്ച് കയറിയപ്പോ 1-2 ദിവസം ആയപ്പോഴാ 7:30 കണ്ടത്. ഓക്കെ, ചേഞ്ച് ചെയ്താൽ മതി മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. നമ്മുടെ പ്രണാമം മാതാജി. വസന്ത മാതാജി അവിടെ പോയി കയറിയിട്ടില്ലേ? ഇല്ല, ഇന്ന് എനിക്ക് തോന്നുന്നത് ഇന്ന് ഞങ്ങളുടെ അടുത്ത അമ്പലത്തിലെ ആഴിയും പഠിക്കുക. അന്നേരം ഞങ്ങളൊക്കെ പോകാൻ റെഡിയായി ഇരിക്കുകയാണ്. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിക്കുക. ഞാൻ ബൈക്കിലൊക്കെ വണ്ടിക്കകത്ത് പോകാം. ക്ലാസ് കഴിഞ്ഞിട്ട് അങ്ങ് പോകുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 14. അന്തസ്ഥ സർവഭൂതാനാം ആത്മയോഗേശ്വരോ ഹരിഃ സ്വമായയാ വൃണോദ്ഗർഭം വൈരാട്യ കുരു തന്തവേ. അന്തസ്ഥ സർവഭൂതാനാം ആത്മയോഗേശ്വരോ ഹരിഃ സ്വമായയാ വൃണോദ്ഗർഭം വൈരാട്യ കുരു തന്തവേ. അന്തസ്ഥ അന്തരംഗസ്ഥനായി സർവ എല്ലാം ഭൂതാനാം ജീവാത്മാക്കളുടെയും ആത്മാവ് യോഗ ഈശ്വരഃ സർവയോഗി ശക്തികളുടെയും അധിപനായ ഭഗവാൻ ഹരിഃ പരമപുരുഷനായ ഭഗവാൻ സ്വമായയാ സ്വശക്തിയാൽ ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാൽ അല്ലെ ബഹിരംഗ ശക്തിയാൽ ആവരണം ചെയ്തു ഗർഭം ഭ്രൂണം വൈരാട്യ ഉത്തരയുടെ വിരാട രാജപുത്രി, അതാണ് വൈരാട്യ. ഉത്തരയുടെ കുരുതന്തവേ മഹാരാജാവ് കുരുവിന്റെ സന്തതിക്കായി. കുരുവംശത്തിലെ അവസാനത്തെ പാണ്ഡുവിന്റെ മാതാജി സ്വല്പം കൂടി വലുതായിട്ട് അക്ഷരം ഒന്ന് വലുതായിട്ട് കാണാം കുറച്ചും കൂടി. അത് മാതാജിയുടെ ഇതില് അപ്പൊ ശരിയായി. വലുതാക്കാൻ സാധിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്. പരമയോഗേശ്വരനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം കുരുവംശത്തിന്റെ സന്താനത്തെ സംരക്ഷിക്കാനായി മാത്രം ഭഗവാൻ ഉത്തരയുടെ ഭ്രൂണത്തെ സ്വശക്തിയാൽ വലയം ചെയ്തു. ഭഗവാൻ എന്ത് ചെയ്തു? ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ആ ഭ്രൂണത്തെ വലയം ചെയ്തു. എന്തിനു വേണ്ടിയാ? എന്താ അവിടെ സംഭവിക്കാൻ പോയിരുന്നത്? കുട്ടിയെ കൊല്ലാൻ ആരാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത്? അശ്വത്ഥമാവ് പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ സ്വയം ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. അതിനെ മായാശക്തിയാല് ആവരണം ചെയ്തു. അതാണ് ഭ്രൂണത്തെ സ്വശക്തിയാൽ വലയം ചെയ്തു. ഭാവാർത്ഥം പരമയോഗേശ്വരനായ ഭഗവാൻ ഏകകാലത്ത് ഏവരുടെയും ഹൃദയത്തിലും പരമാണുവിനുള്ളിൽ പോലും തൻ്റെ വിസ്തരണമായ പരമാത്മരൂപത്തിൽ നിവസിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെയും എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിലും പരമാണുവിനുള്ളിൽ പോലും, ഏതൊരു ഏകകോശ ജീവിയാണെങ്കിലും അതിനുള്ളിലും ഭഗവാൻ തൻ്റെ വിസ്തരണമായ പരമാത്മരൂപത്തിൽ നിവസിക്കുന്നു. ആകയാൽ ഉത്തരയുടെ ശരീരത്തിനുള്ളിൽ നിവസിക്കുന്ന ഭഗവാൻ മഹാരാജാവ് പരീക്ഷത്തിനെ സംരക്ഷിക്കാനായി ഭ്രൂണത്തെ ആവരണം ചെയ്യുകയും അങ്ങനെ കുരു മഹാരാജാവിന്റെ വംശത്തിലെ സന്തതിയെ സംരക്ഷിക്കുകയും ചെയ്തു. അത് സംരക്ഷിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് ഭാഗവതം ലഭിച്ചത് തന്നെ. പാണ്ഡു മഹാരാജാവും കുരുവംശജനായിരുന്നു. മഹാരാജാവ് ധൃതരാഷ്ട്രന്റെയും പാണ്ഡുവിന്റെയും പുത്രന്മാർ അതേ കുരുവിന്റെ രാജവംശത്തിൽ തന്നെ ഉൾപ്പെടുന്നു. പക്ഷേ ധൃതരാഷ്ട്ര ഭഗവത്ഗീതയിൽ ആദ്യം എന്താ പറഞ്ഞേ? മമക പാണ്ഡവാശൈവ അല്ലെ, മമ ഗർവത സഞ്ജയ. എന്തെടുക്കുന്നു? എൻ്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പാണ്ഡവന്മാർക്ക് കുരുവംശം നിഷേധിച്ചിരുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, പാണ്ഡുവിന്റെയും പുത്രന്മാർ അതേ കുരുവിന്റെ രാജവംശത്തിൽ തന്നെ ഉൾപ്പെടുന്നു. ആകയാൽ ഇരുകൂട്ടരുടെയും സാധാരണയായി കുരുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവസാനത്തെ കണ്ണിയായ കുരുവംശത്തെ രക്ഷിക്കാനായി എന്ന് പറയുന്നത്. എന്നാൽ ഇരു കുടുംബങ്ങളും തമ്മിൽ ഭിന്നതയുണ്ടാകുമ്പോൾ ധൃതരാഷ്ട്രപുത്രരെ കൗരവരെന്നും അതേസമയം പാണ്ഡുപുത്രരെ പാണ്ഡവരെന്നും വിശേഷിപ്പിക്കുന്നു. ധൃതരാഷ്ട്രന്റെ പുത്രരും പൗത്രരും എല്ലാം കുരുക്ഷേത്ര യുദ്ധത്തിൽ വധിക്കപ്പെടുകയാൽ രാജവംശത്തിലെ അവസാനത്തെ സന്തതിയെ
കുരുവംശത്തിന്റെ സന്താനമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അപ്പൊ ധൃതരാഷ്ട്രന്റെ പുത്രനും മരിച്ചു, പുത്രന്റെ പുത്രനും എല്ലാവരും മരിച്ചു. രാജവംശത്തിലെ അവസാനത്തെ സന്തതിയായിരുന്നു ആര്? അഭിമന്യുവിന്റെ മകനായ പരീക്ഷിത് രാജാവിന്. അതിനെയാണ് ഭഗവാൻ സംരക്ഷിച്ചത്. ഹരേ കൃഷ്ണ. ശ്ലോകം 15. യത്യപ്യസ്ത്രം ബ്രഹ്മശിരസ്ഥമോഘം ചാപ്രതിക്രിയം വൈഷ്ണവം തേജ ആസാദ്യ സമശാമ്യത് ഭൃഗോദ്വഹ. യത്യപ്യസ്ത്രം ബ്രഹ്മശിരസ്ഥമോഘം ചാപ്രതിക്രിയം വൈഷ്ണവം തേജ ആസാദ്യ സമശാമ്യത് ഭൃഗുദ്വഹ. യത്യപി എന്ന് വരികയിലും യത്യപ്യസ്ത്രം, യത്യപി എന്ന് വരികയിലും അസ്ത്രം അസ്ത്രം. ബ്രഹ്മശിര ബ്രഹ്മ ആയുധമായ ബ്രഹ്മശിരോസ്ത്രം. ബ്രഹ്മശിരസ്ഥ മോഘം. തു എന്നാൽ അമോഘം, നിയന്ത്രണമില്ലാതെ. ച അപ്രതിക്രിയം പ്രതിരോധിക്കാൻ കഴിയാത്ത. വൈഷ്ണവം വിഷ്ണുവുമായി ബന്ധപ്പെട്ട. തേജഃ ആസാദ്യ അഭിമുഖീകരിച്ച്. സമശാമ്യത് നിർവീര്യമാക്കപ്പെട്ടു. ഭൃഗു ഉദ്വഹ അല്ലയോ ഭൃഗുവംശ പ്രതാപ. ഹരേ കൃഷ്ണ. അല്ലയോ ഭൃഗുവംശ പ്രതാപകനായ ശൗനക. അവിടെ ശൗനക മുനിയോടാണ് പറയുന്നത്. ഭൃഗുവംശ പ്രതാപകനായ ശൗനക, അശ്വത്ഥാമാവിനാൽ പ്രയോഗിക്കപ്പെട്ട പരമമായ ബ്രഹ്മാസ്ത്രം നേരിടുവാനോ പ്രതിരോധിക്കുവാനോ അഥവാ നിയന്ത്രിക്കാനോ സാധ്യമാകാത്തതാണെങ്കിലും വിഷ്ണുവിന്റെ ഭഗവാൻ കൃഷ്ണന്റെ ശക്തിയെ അഭിമുഖീകരിച്ചപ്പോൾ അത് നിർവീര്യമാക്കപ്പെടുകയും പരാജയപ്പെടുകയും ചെയ്തു. അത് മറ്റൊരാൾക്കും അത് നിയന്ത്രിക്കാനോ പ്രതിരോധിക്കാനോ ഒന്നും കഴിയില്ല. പക്ഷെ ആർക്ക് സാധിക്കും? എല്ലാം അറിയുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് ആ ശക്തിയെ അഭിമുഖീകരിക്കാൻ സാധിച്ചപ്പോൾ അത് നിർവീര്യമാക്കപ്പെടുകയും പരാജയപ്പെടുകയും ചെയ്തു. അർജുനന് പോലും എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഭഗവാനിൽ ശരണം പ്രാപിച്ചത്. ഭഗവാൻ ഉടനെ അത് മനസ്സിലാക്കി, ഇപ്പൊ ഈ നിമിഷം പ്രതികരിച്ചില്ലെങ്കിൽ ആ ഭ്രൂണം നശിച്ചു പോകുന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ തൻ്റെ ശക്തിയാൽ ഈ ബ്രഹ്മാസ്ത്രത്തെ പരാജയപ്പെടുത്തി. ഭാവാർത്ഥം: ബ്രഹ്മജ്യോതി അഥവാ ജ്വലിക്കുന്ന അതീന്ദ്രിയ തേജസ് ശ്രീകൃഷ്ണ ഭഗവാനിലാണ് കുടികൊള്ളുന്നതെന്ന് ഭഗവത്ഗീതയിൽ അരുളി ചെയ്തിരിക്കുന്നു. ഭഗവത്ഗീതയിൽ ഇതൊക്കെ നമ്മൾ പഠിച്ചതുകൊണ്ട് ഇതൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാകും. ബ്രഹ്മജ്യോതി എന്താണ്? ഭഗവാൻ, പരമാത്മാവ്, ബ്രഹ്മൻ. ഇത് മൂന്നും ഭഗവാന്റെ തന്നെ രൂപങ്ങളാണ്. ഭഗവാന്റെ 3 വിസ്തരണങ്ങളാണ്. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാനിധി. അങ്ങനെ അപ്പൊ ബ്രഹ്മജ്യോതിയും അഥവാ ജ്വലിക്കുന്ന അതീന്ദ്രിയ തേജസ് ശ്രീകൃഷ്ണ ഭഗവാനിലാണ് കുടികൊള്ളുന്നതെന്ന് ഭഗവത്ഗീതയിൽ അരുളിച്ചെയ്തിരിക്കുന്നു. സൂര്യരശ്മികൾ സൂര്യദേവനിൽ നിന്നും പ്രസരിക്കുന്നത് പോലെ ബ്രഹ്മ തേജസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഉജ്ജ്വല ദീപ്തി പ്രവാഹം ഭഗവാന്റെ രശ്മി പ്രസരമല്ലാതെ മറ്റൊന്നുമല്ല. ആകയാൽ ഈ ബ്രഹ്മശിരോസ്ത്രം ഭൗതികമായി അപ്രതിരോധ്യമാണെങ്കിലും ഭഗവാന്റെ പരമശക്തിയെ അധികരിക്കാൻ അതിന് സാധ്യമല്ല. ഭൗതികമായിട്ട് ആരെക്കൊണ്ടും തടുക്കാൻ സാധിക്കില്ല. അശ്വത്ഥാമാവിനും ആ വിദ്യ അറിയില്ല. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ അത് നശിപ്പിച്ചേ പോകുള്ളൂ. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇതാർക്കും ഭൗതികമായി തടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാന്റെ പരമശക്തിയെ അധക്കരിക്കാൻ അതിന് സാധ്യമല്ല. അശ്വത്ഥാമാവിനാൽ അയക്കപ്പെട്ട ബ്രഹ്മാസ്ത്രമെന്ന് വിശേഷിപ്പിക്കുന്ന ആയുധത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വശക്തിയാൽ നിർവീര്യമാക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇത് അശ്വത്ഥാമാവ് അയച്ചത് അശ്വത്ഥാമാവിന് തന്നെ പറ്റുള്ളൂ എന്ന് ഉള്ളത് അവിടെ പ്രസക്തമല്ല. എല്ലാ ജീവാത്മാക്കളും ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാൽ മാത്രമാണ് ഭഗവാന് എന്തും സാധിക്കും. ആയുധത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ, ബ്രഹ്മാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ആയുധത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ
സ്വശക്തിയാൽ നിർവീര്യമാക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്തു. വിവക്ഷ എന്തെന്നാൽ സ്വയം പരിപൂർണനാകയാൽ മറ്റുള്ളവരുടെ സഹായത്തിനായി ഭഗവാൻ കാത്തുനിന്നില്ല. പറ്റിയെന്ന് എന്ത് മനസ്സിലാക്കാം? എന്താ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്? നമ്മൾക്ക് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താ അതിലുള്ളത്? എല്ലാം ചെയ്യാൻ ഭഗവാനെ സാധിക്കും, മറ്റാർക്കും ഹരേ പറ്റില്ല. കൃഷ്ണ. ഭഗവാനിൽ നമ്മൾ ശരണാഗതി പ്രാപിച്ചാല് പിന്നെ ആരിലും നമ്മൾ ശരണാഗതി പ്രാപിക്കേണ്ട കാര്യമില്ല. ഏത് ദേവന്മാരും എല്ലാ ദേവന്മാരും ഭഗവാന്റെ അവയവങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ തന്നെ ഭാഗങ്ങളാണ്. അപ്പം നമ്മൾ വേറെ ആരെയും കാത്തു ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഭഗവാനിൽ ശരണം പ്രാപിച്ചാലും ഭഗവാൻ നമ്മളെ രക്ഷിക്കാൻ പ്രാപ്തനാണ്. ശ്ലോകം 16. മാമസ്താഹ്യഹ്യദാശ്ചര്യം സർവാശ്ചര്യമയേച്യുതേ യായിദം മായയാ ദേവ്യാ സൃജത്യാവതി ഹന്ത്യജ. മാമംസ്താഹ്യദാശ്ചര്യം സർവാശ്ചര്യമയേച്യുതേ യായിദം മായയാ ദേവ്യാ സൃജത്യാവതി ഹന്ത്യജ. മാം കരുത്, മംസ്ത ചിന്തിക്കുക, ചിന്തിക്കുക, ഹി നിശ്ചയമായും ഏതത് ഇവയൊക്കെ ആശ്ചര്യം അത്ഭുതകരം സർവ എല്ലാം ആശ്ചര്യമയേ സർവാശ്ചര്യമായ സർവാശ്ചര്യമയനിൽ അച്യുതേ അപ്രമാദഗതിയായ യഹ യാതൊരുവൻ ഇതം ഇത് സൃഷ്ടി മായയാ ശക്തിയാൽ ദേവ്യ അതീന്ദ്രിയം സൃഷ്ടിക്കുന്നു, അവധി സംരക്ഷിക്കുന്നു, ഹന്തി സംഹരിക്കുന്നു, അജഹ രഹിതൻ. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം ഭഗവാനിൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്ക് ജയ്. അല്ലയോ ബ്രാഹ്മണരെ, ആശ്ചര്യമയനും അപ്രമാദഗതിയുമായ ഭഗവാന്റെ പ്രവർത്തികളിൽ ഇത് അസാധാരണമായി കരുതേണ്ട. സ്വയം ജനനരഹിതനെങ്കിലും അദ്ദേഹം തന്റെ അതീന്ദ്രിയ ശക്തിയാൽ സർവ ഭൗതിക വസ്തുക്കളെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഭഗവാൻ തന്നെയാണ്. ഭാവാർത്ഥം ജീവസത്തകളുടെ തീരെ ചെറിയ ബുദ്ധിക്ക്, നമ്മൾക്ക് എന്താണുള്ളത്? വളരെ ചെറിയ ബുദ്ധിയാണുള്ളത്. ഭഗവാന്റെ കർമ്മങ്ങൾ സദാ ഭാവനാതീതമാകുന്നു. പരമപുരുഷനായ ഭഗവാന് യാതൊന്നും തന്നെ അസാധ്യമായിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സകല കർമ്മങ്ങളും നമുക്ക് ആശ്ചര്യജനകമാണ്. നമ്മൾ വിചാരിക്കും ഇത്രയും 14 ലോകത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ നമ്മ വിളിക്കുന്നിടത്ത് എവിടെ വരാൻ എന്ന് വിചാരിക്കുള്ളൂ. പക്ഷെ ഉറച്ച വിശ്വാസം ഭഗവാൻ വരും എന്നങ്ങോട്ട് നമ്മൾ തീർച്ച, ഭഗവാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ എത്തിയിരിക്കും. ആകയാൽ ഭഗവാൻ സദാ നമ്മുടെ ചിന്താപരിധിക്ക് അതീതനാണ്. ഭഗവാൻ സർവശക്തനും സർവദാ പരിപൂർണനുമായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഭഗവാൻ 100% പരിപൂർണനാകുന്നു. ഈശോപനിഷത്തിൽ ഒരു ശ്ലോകം ഉണ്ട്, ഓർമ്മയുണ്ട് വല്ലവർക്കും? അതെ, ഹരേ കൃഷ്ണ. അതേസമയം നാരായണൻ, ബ്രഹ്മാവ്, ശിവൻ എന്നിവർക്കും മറ്റ് ദേവന്മാർക്കും മറ്റുള്ള എല്ലാ ജീവാത്മാക്കൾക്കും അത്തരം പരിപൂർണതയുടെ വ്യത്യസ്ത ശതമാനങ്ങൾ മാത്രമേ സ്വന്തമായുള്ളൂ. ഭഗവാന് സമാനനായോ ഉപരിയായോ ആരും തന്നെയില്ല. ഭഗവാൻ അസാമാന്യനാകുന്നു. ഭഗവാന് സമമായിട്ടും ആരില്ല, അതിനേക്കാൾ ഉപരിയായിട്ടും ആരില്ല. ഭഗവാൻ ആരാണ്? ഭഗവാൻ അസാമാന്യനാകുന്നു. ശ്ലോകം 17. ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണയ പ്രയാണഭിമുഖം കൃഷ്ണം ഇദം ആഹാപൃഥാ സതി. ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണയ
പ്രയാണാഭിമുഖം കൃഷ്ണം ഇദമാഹ പൃഥാ സതി. ബ്രഹ്മതേജ, ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്, വിനിർമുക്തൈ, അതിൽ നിന്നും രക്ഷിക്കപ്പെട്ട്, ആത്മജൈഹി, അവളുടെ പുത്രന്മാരോടൊപ്പം, സഹ കൂടെ, കൃഷ്ണയ ദ്രൗപദി പ്രയാണം ചെയ്യുവാൻ, അഭിമുഖമായി, കൃഷ്ണം ഭഗവാനോട്, ഇദം ഇപ്രകാരം, ആഹ കഥിച്ചു അല്ലെ പറഞ്ഞു, പൃഥ സതി ഭഗവാന് പൂർണ്ണമായും സമർപ്പിതമായ ശുദ്ധ ഭക്ത. അപ്രകാരം ബ്രഹ്മാസ്ത്ര തേജസ്സിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട ഭഗവാന്റെ പരിശുദ്ധ ഭക്തയായ കുന്തിദേവിയും അവളുടെ 5 പുത്രന്മാരും ദ്രൗപദിയും ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഭഗവാനെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. അപ്പൊ ബ്രഹ്മാസ്ത്ര തേജസ്സിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു, അവർക്ക് സമാധാനായി. ഭഗവാന്റെ പരിശുദ്ധ ഭക്തയായ കുന്തിദേവിയും അവളുടെ 5 പുത്രന്മാരും. ആരൊക്കെയാണ് 5 പുത്രന്മാര്? ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. അവളുടെ 5 പുത്രന്മാരും ദ്രൗപദി അവരുടെ ഭാര്യ അല്ലെ. ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഭഗവാനെ, ഭഗവാൻ തിരിച്ച് സ്വധാമത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കാണ്. ആ ഭഗവാനെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. ഭഗവാൻ ഭാവാർത്ഥം, ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള കലർപ്പറ്റ ഭക്തി നിമിത്തം കുന്തിദേവിയെ ഇവിടെ സതി അഥവാ പരിശുദ്ധയായി വർണ്ണിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഭക്തയാണ് കുന്തിദേവി. അതുകൊണ്ടാണ് കുന്തിദേവിയെ സതി അഥവാ പരിശുദ്ധയായി വർണ്ണിച്ചിരിക്കുന്നു. ഇതിനെ തുടർന്നുള്ള ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ അവരുടെ മനസ്സിനെ തുറന്നു കാട്ടിയിരിക്കുന്നു. ഒരു ശുദ്ധ ഭക്തൻ ഏത് ആപൽഘട്ടത്തിലും രക്ഷയ്ക്കായി മറ്റുള്ളവരെ, മറ്റൊരു ജീവാത്മാവിനെയോ അല്ലെങ്കിൽ ദേവനെയോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒരു ജീവാത്മാവിനെയോ അല്ലെങ്കിൽ മറ്റൊരു ദേവനെയോ അഭയം പ്രാപിക്കുന്നില്ല. ആരെ അഭയം പ്രാപിച്ചാൽ മതി? ഭഗവാൻ ശ്രീകൃഷ്ണനെ അഭയം പ്രാപിച്ചാൽ മതി. അഭയം പ്രാപിക്കുന്നില്ല. പാണ്ഡവരുടെ സമ്പൂർണ്ണ കുലത്തിന്റെയും എല്ലായ്പ്പോഴുമുള്ള സവിശേഷ ലക്ഷണമാണിത്. പാണ്ഡവർ ആദ്യം മുതല് ഭഗവാനിലാണ് ശരണാഗതി പ്രാപിച്ചിരുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടം പോലെ ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു അല്ലെ. നമ്മൾ വിചാരിക്കും ഭഗവാൻ എന്താണ്, കണ്ണ് കണ്ടൂടെ, എന്നോട് മാത്രം എന്തിങ്ങനെയെന്ന് ചോദിച്ചോണ്ടിരിക്കും. പക്ഷെ ഇത്രയും വലിയ ഭക്തന്മാരായ പാണ്ഡവര് അവർക്ക് എന്തെല്ലാം ആപത്തുകൾ വന്നുകൊണ്ടിരുന്നു. പക്ഷെ അവര് അതിനൊന്നും ഭഗവാനെ പഴിചാരിയിരുന്നില്ല. അവരപ്പോഴും ഭഗവാനില് ശരണാഗതി പ്രാപിച്ചുകൊണ്ടേയിരുന്നു. ആകയാൽ ഭഗവാനും ഏത് പരിതസ്ഥിതിയിലും സർവപ്രകാരത്തിലും അവരെ രക്ഷിക്കാൻ സദാ സന്നദ്ധനായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവമാണത്. ഭക്തന്റെ ആശ്രയത്തിന് പരസ്പര പൂരകമായി ഭഗവാൻ പ്രവർത്തിക്കുന്നു. ആകയാൽ ഒരുവൻ അപൂർണരായ ജീവാത്മാക്കളുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ സഹായം തേടരുത്. കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ അവിടെ ഇവിടെ ഓടി നടക്കേണ്ട കാര്യമില്ല. എന്നാൽ തൻ്റെ ഭക്തരെ സംരക്ഷിക്കാൻ സർവദാ സമർത്ഥനായ ഭഗവാൻ കൃഷ്ണനിൽ നിന്നും, കൃഷ്ണനുണ്ട് അല്ലെ. ശ്ലോകം 17 നമ്മൾ എത്രാമത്തെയാണ്? 8ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ബുക്കിൽ അവിടെ എന്താ വരി നോക്കട്ടെ. മാതാജി പ്രണാമം. പ്രണാം മാതാജി. മാതാജിനെ കാണില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങള് പേപ്പറിൽ കൊടുത്തിരിക്കായിരുന്നു. ഞാൻ വിളക്കെടുക്കാൻ പോയിരുന്നേ മാതാജി, അമ്പലത്തിൽ വിളക്കെടുപ്പുണ്ടായിരുന്നു. മാതാജി അനൗൺസ് ചെയ്ത് വസന്ത മാതാജിനെ കാണാനില്ല. ഞാൻ ഏതൊക്കെ ഇനി വരാന്ന് വിചാരിച്ചാ, പക്ഷെ പറഞ്ഞില്ല ഇന്നലെ. പക്ഷെ ഇപ്പഴാ കഴിഞ്ഞതേ ഉള്ളൂ, താമസിച്ചു പോയി. ഓടി വന്നതാ. അതുകൊണ്ട് മാതാജിക്ക് വേണ്ടിയാണ് ഇവിടെ ഒരു കാര്യം പറഞ്ഞിരിക്കണം. മറ്റു ദേവന്മാരുടെ സഹായം ഒന്നും തേടരുത്. തന്റെ ഭക്തരെ സംരക്ഷിക്കാൻ സർവദാ. എന്നാലും നമ്മുടെ അമ്പലത്തിൽ വർഷങ്ങളായിട്ട് വിളക്കെടുക്കുന്നേ മാതാജി, അതിന് പോയില്ലെങ്കിൽ ഇഷ്ടമാണ്. അത് പോണം എന്ന് വെച്ചാല് അവരെ കാരുണ്യം കിട്ടിയത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്.
ആദ്യം പോണ്ടാന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വിഷമം ആഴിയാ അവിടെ, അന്നേരം വിളക്കുണ്ടായിരുന്നു. ഇപ്പൊ കണ്ണൻ പ്രഭു പറഞ്ഞതേ ഉള്ളൂ. ആ വിളക്കെടുത്ത് ഞാൻ ഓടി വന്നതാ, എല്ലാരും അവിടെ നിക്കുന്നേ ഉള്ളൂ. ഹരേ ഞാൻ കൃഷ്ണ. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് പോകാനിരിക്കുക. സമർത്ഥനായ ഭഗവാൻ കൃഷ്ണനിൽ നിന്നും ബാക്കി എന്താ മാതാജി അവിടെ ഉള്ളത്? ഏതിനാ പറഞ്ഞത്? കാണാനില്ല. സമർത്ഥനായ ഭഗവാനിൽ നിന്നും എല്ലാവിധ സഹായവും നിശ്ചയമായും മറ്റുള്ള എല്ലാ ജീവാത്മാക്കൾക്കും അത്തരം പരിപൂർണതയുടെ വ്യത്യസ്ത ശതമാനങ്ങൾ മാത്രമേ സ്വന്തമായുള്ളൂ. ഭഗവാന് സമാനനായോ ഉപരിയായോ ആരും തന്നെയില്ല. ഭഗവാൻ അസാമാന്യനാകുന്നു. അത്രേ ഉള്ളൂ അതില്. ഹരേ കൃഷ്ണ. ശ്ലോകം 17. ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണയ്യ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പ്രദാസതി. അതല്ലേ നമ്മൾ വായിച്ചിരുന്നത്? അത് വായിച്ചല്ലോ മാതാജി. അത് വായിച്ചു. 17 കഴിഞ്ഞു. അതാണ് വിവർത്തനം വായിക്കുന്നത്. അതാണ് സദാ സഹായിക്കാനായി ഉത്സുകനായിരുന്നു. കുന്തിദേവിയുടെ പ്രാർത്ഥന. അടുത്തത് ശ്ലോകം 18. കുന്തിവാച. കുന്തിദേവിയുടെ പ്രാർത്ഥന തുടങ്ങണ്. നമസ്യേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം സ്ലൈഡ് താഴെ പോയി. ശരിയായി. അന്തർബഹിരവസ്ഥിതം. നമസ്യേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. കുന്തിവാച. കുന്തി കഥിച്ചു. നമസ്യേ ഞാൻ പ്രണമിക്കട്ടെ പുരുഷം പരമപുരുഷനെ ത്വാ അങ്ങ് ആദിമനായ എല്ലാവർക്കും മുമ്പുള്ളത് ആദിമനായ ഈശ്വരം എന്താവാണ് പ്രകൃതി ഭൗതിക പ്രപഞ്ചത്തിന്റെ പരം അതീതം അലക്ഷ്യം അദൃശ്യം സർവ എല്ലാം ഭൂതാനാം ജീവാത്മാക്കളുടെ അന്തഃ ഉള്ളിൽ ബഹി ബാഹ്യമായി അവസ്ഥിതം ഉള്ളില് പരമാത്മാവായിട്ടും പുറമെ ഭഗവാനായിട്ടും ഒക്കെ നിലകൊള്ളുന്ന ആ ഭഗവാനെ ഞാനൊന്ന് പ്രണമിക്കട്ടെ. കുന്തിയുടെ ആങ്ങളുടെ മോനായിട്ടാണല്ലേ ഇപ്പൊ ഭഗവാനായിട്ട് വന്നിരിക്കണത്. ഭഗവാൻ നേരിട്ട് അവതാരിയാണ്. അവതാരി നേരെ അവതാരമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമസ്യേ ഞാനൊന്ന് പ്രണമിക്കട്ടെ. അതായത് കുന്തിദേവി സതി എന്നാണ് പറയണത്. എന്താ കാരണം? ഏറ്റവും വലിയ ഭക്തയായതുകൊണ്ട്. കുന്തിദേവിക്ക് അറിയാം ഈ നിൽക്കുന്നത് തൻ്റെ ആങ്ങളുടെ പുത്രനാണെങ്കിലും ഇത് 14 ലോകത്തിൻ്റെ അധിപനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് കുന്തിദേവിക്ക് അറിയാം. അത്രയും വലിയ ഭക്തയായിരുന്നു കുന്തിദേവി. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഭഗവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദിക്ക് ജയ്. ശ്രീമതി കുന്തിദേവി പറഞ്ഞു, അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്ത ആദിമനായ പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. ശരിക്കും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ലോകത്തെ എന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും ഭഗവാൻ കൂടി ഉണ്ടാവും, അല്ലെ? അപ്പൊ ആദിമനായ പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. സർവ്വതിൻ്റെയും അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും നിലകൊള്ളുന്നുവെങ്കിൽ തന്നെയും അങ്ങ് സർവർക്കും അദൃശ്യനാകുന്നു. ഇപ്പൊ ശരിക്കും ഒരു ഗോപാലൻ ഒരു ഗോക്കളെ മേയ്ക്കുന്ന ഒരു കാലി ചെറുക്കന്റെ പോലെ വന്നിരിക്കണം എന്നുള്ളത് മാത്രമേ പലർക്കും മനസ്സിലായിട്ടുള്ളൂ. എല്ലാവർക്കും അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന നിലയിൽ അങ്ങ് എല്ലാവർക്കും അദൃശ്യനാകുന്നു. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഭഗവാനാണ് ഇത്. മുനിമാർക്കറിയാം, അതേപോലെ പാണ്ഡവർക്കറിയാം. അങ്ങനെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇത് നിസ്സാരക്കാരനല്ല എന്നുള്ളത് അറിയണത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, സർവ്വതിൻ്റെയും അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും സകല ചര അചരങ്ങൾ, ചലിക്കുന്നതും ചലിക്കാത്തതിൻ്റെയും എല്ലാത്തിൻ്റെയും ഉള്ളിലും പുറത്തും നിലകൊള്ളുന്നുവെങ്കിൽ തന്നെയും അങ്ങ് സർവർക്കും അദൃശ്യനാകുന്നു. ഭാവാർത്ഥം, ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഭാഗിനേയനായിരുന്നാലും, ഭാഗിനേയൻ എന്ന് വെച്ചാല് ആങ്ങളയുടെ മകൻ, അദ്ദേഹം യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് ശ്രീമതി കുന്തി ദേവിക്ക് പൂർണ്ണ
ബോധ്യമുണ്ടായിരുന്നു. അത്തരം പ്രബുദ്ധയായ ഒരു സ്ത്രീ തൻ്റെ ഭാഗിനേയനെ വണങ്ങി അപരാധം പ്രവർത്തിക്കുകയില്ല. തങ്ങളുടെ മക്കളെയൊക്കെ സ്വന്തം മക്കളെ പോലെ, അപ്പൊ അവരെ പ്രണമിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അതൊരു അപരാധമായി തീരും. ആകയാൽ അവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭൗതിക പ്രപഞ്ചത്തിന് അതീതനായ ആദിപുരുഷൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. എടാ, കൃഷ്ണ എന്നല്ല വിളിച്ചത്, എന്തെന്നാ പറഞ്ഞത്? ആദി പുരുഷൻ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സംബോധന ചെയ്തത്. സർവജീവസത്തകളും അതീന്ദ്രിയരാണെങ്കിലും ഭഗവാന്റെ ഒരു ഭാഗമാണ് എല്ലാ ജീവസത്തകളും. അവർ ആദിമരോ വീഴ്ച സംഭവിക്കാത്തവരോ ഭൗതിക പ്രകൃതിയുടെ ഹസ്തങ്ങൾക്ക് അധീനരായി അധപ്പതിക്കാൻ അനുയോജ്യരാണ് ജീവസത്തകള്. നമ്മള് പ്രപഞ്ചം തുടങ്ങിയപ്പോൾ തുടങ്ങിയുള്ള ഒരൊറ്റ ജീവാത്മാക്കൾ ഇവിടെ ഇല്ല, അല്ലെ? കുറച്ച് കഴിയുമ്പോൾ ആയുസ്സെത്തി ഈ ജന്മം അവസാനിച്ച് പോണ്ടവരാണ്. അപ്പോ ഇവിടെ ആദിമരല്ല ജീവസത്തുകള്, വീഴ്ച സംഭവിക്കാത്തവരും അല്ല. ഭഗവാൻ മാത്രമാണ് അച്യുതൻ, വീഴ്ച സംഭവിക്കാത്തവനായിട്ടുള്ളത്. എല്ലാ ഭൗതിക പ്രകൃതിയുടെ ഹസ്തങ്ങൾക്ക് അധീനരായി അധപ്പതിക്കാൻ അനുയോജ്യരാണ് ജീവസത്തകൾ. നമ്മൾ എന്ത് കണ്ടാലും അതിൽ നമ്മൾ പെട്ടുപോയിട്ട് ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് വീഴ്ച സംഭവിക്കും. എന്നാൽ ഭഗവാൻ ഒരിക്കലും അങ്ങനെയല്ല. അതുകൊണ്ടാണ് എന്തെന്നുള്ള പേര് വന്നത്? എന്ത് പേര്? പരമപുരുഷൻ. അല്ലല്ലോ, അച്യുതൻ. അച്യുതൻ, ശുദ്ധി സംഭവിക്കാത്തവൻ, വീഴ്ച പറ്റാത്തവൻ. അതാണ് കുട്ടികളെ ശ്രദ്ധിച്ചിരിക്കേണ്ടോന്ന് അറിയാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ചോദ്യം വരും കേട്ടോ. ഹരേ കൃഷ്ണ. ആകയാൽ സർവജീവസത്തകളിൽ വെച്ച് ഏറ്റവും പ്രമുഖൻ എന്ന് വേദങ്ങളിൽ ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നു. എന്താണ് പറഞ്ഞിരിക്കണത്? നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം എന്നാണ് ഭഗവാനെ പറ്റി വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഭഗവാനെ ഈശ്വരൻ അഥവാ നിയന്താവെന്ന് വീണ്ടും അഭിസംബോധന ചെയ്തിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഈശ്വരൻ എന്ന് പറയുമ്പോൾ അത് കുറെ അകലെയുള്ളൊരു ഏറ്റവും ഇതായിട്ടുള്ള ഒരു പേര് പോലെ തോന്നും, അല്ലെ? നമ്മള് ഭഗവാൻ കൃഷ്ണൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അടുത്ത ഒരു ബന്ധു ആയിട്ടാണ് ഭഗവാനെ ഈശ്വരൻ അഥവാ നിയന്താവ്. ഈശ്വരൻ പറയുമ്പോഴാണ് ഈ സകല ലോകത്തെയും നിയന്ത്രിക്കുന്ന ആളാണെന്ന് നമുക്ക് തന്നെ തോന്നും. വീണ്ടും അഭിസംബോധന അങ്ങനെ ശരിക്കുന്നു. ജീവസത്തകൾ അഥവാ ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയവരെ പോലുള്ള ദേവന്മാർ വരെ ജീവസത്തകൾ എന്നാണ് പറയുന്നത്. ഇവിടെ ജീവസത്തകൾ ജീവസത്തകൾ അഥവാ ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയവരെ പോലെയുള്ള ദേവന്മാർ എന്നിവരും ഒരു പരിധി വരെ ഈശ്വരന്മാരാകുന്നു. ചന്ദ്രനും സൂര്യനും ഒക്കെ അവർക്കൊക്കെ കഴിവിന്റെ അങ്ങേയറ്റത്തുള്ളവരാണ്. എന്നാൽ അവരാരും തന്നെ ഈ പരമ ഈശ്വരൻ അഥവാ പരമനിയന്താവ് ആകുന്നില്ല. ഈശ്വര എന്നുള്ളത് ആ പരമ വരണം എന്നുണ്ടെങ്കിൽ ആർക്ക് മാത്രമേ പറ്റുള്ളൂ? ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രം. ഭഗവാൻ പരമേശ്വരൻ അഥവാ പരമാത്മാവാണ്. നമ്മളിടയ്ക്ക് പറയും പരമശിവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാറുണ്ട്, അല്ലെ? അഥവാ പരമാത്മാവാണ്. അദ്ദേഹം അന്തരംഗസ്ഥനും ബഹിരംഗസ്ഥനുമാണ്. കുന്തി ദേവിയുടെ ഭാഗിനേയനായി അവരുടെ സമക്ഷം ഭഗവാൻ സന്നിഹിതനെങ്കിലും അദ്ദേഹം കുന്തി ദേവിയുടെയും മറ്റേവരുടെയും അന്തരംഗത്തിലും അവസ്ഥിതനാകുന്നു. എന്താണ്? എല്ലാവരുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഇരിക്കണോണ്ട് അവരുടെ ബന്ധുവാണ്. എന്നാലോചിച്ച് നോക്കിയേ, കുന്തിദേവിയുടെയും മറ്റേവരുടെയും അന്തരംഗത്തിലും അവസ്ഥിതനാകുന്നു. അന്തരംഗത്തില് പരമാത്മാവായിട്ടുമുണ്ട്. ഭഗവത്ഗീതയിൽ 15:15 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു. ഏതാണ് ആ ശ്ലോകം? ഓർമ്മയുണ്ട? 15:15 കാണാതെ പഠിക്കേണ്ട ശ്ലോകമാണ്. വേഗം പറഞ്ഞോളൂ. പഠിച്ചു കഴിഞ്ഞതാണോ? സർവഭൂതാനാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ മത്വാ ഭജന്തേ മാം. അത് തന്നെയല്ലേ? ഒന്ന് നോക്കിയ ബുക്ക് എടുത്തിട്ട് ബുക്ക് സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിർജ്ഞാനം അബോഹനം ച
വേദശ്ച വേദ്യൻ അഹമേവ വേദ്യ വേദാന്ത വേദ വിദേവ ചാഹം. അതാണ് പറഞ്ഞപ്പോ എനിക്കൊരു സംശയം തോന്നി. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ 15:15 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: ഞാൻ ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ടോ, എല്ലാവരുടെയും ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നു. അവർക്ക് സ്മരണയും ജ്ഞാനവും വിസ്മൃതിയും എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഭഗവാനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയും ഇപ്പൊ മുന്നത്തെ പോലെ അല്ല അല്ലെ, കുറച്ച് ശ്ലോകങ്ങളൊക്കെ കാണാതെ പഠിക്കാനൊക്കെ സാധിക്കാറുണ്ട്. കേൾക്കുമ്പോഴത്തേനൊക്കെ ഓർമ്മ വരുന്നുണ്ട് അല്ലെ. ഈ ഓർമ്മ തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതാണ് പറയുന്നത്, ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവർക്ക് സ്മരണയും ജ്ഞാനവും വിസ്മൃതിയും മറവിയും കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. നമ്മള് മുന്നേ തുടങ്ങിയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ഓർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഓർക്കാതെ തന്നെയല്ലേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. പിന്നെ ഒരാളെ നമ്മള് ജനിച്ചന്ന് തുടങ്ങിയുള്ള കാണുന്ന ആൾക്കാരെയൊക്കെ നമ്മൾക്ക് ദേഷ്യവും ഒക്കെ ആവും. കുറെ കാര്യങ്ങൾ കുറെ നാൾ കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകും. പിന്നെ അവരെ കാണുമ്പോ അത് സാരില്ല, അന്നെങ്ങാണ്ട് എന്തോ ചെയ്തതല്ലേ, കുഴപ്പമില്ല എന്നുള്ളൊരു കാര്യത്തില് നമ്മളത് മറന്നു പോകും. അങ്ങനെ വിസ്മൃതിയും മറവിയും തരുന്നത് ഭഗവാൻ തന്നെയാണ്. സർവവേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാനാകുന്നു. വേദത്തിന്റെ രചയിതാവും വേദാന്ത ആചാര്യനും ഞാൻ തന്നെ. അപ്പൊ ഇനി മറക്കൂലല്ലോ. ഒന്നുകൂടി പറഞ്ഞ ആ ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി ഹരേ കൃഷ്ണ. അപ്പൊ 15 എന്ന് കേൾക്കുമ്പോ തന്നെ അതിനൊരു പ്രത്യേകത ഉണ്ടെന്ന് വിചാരിച്ചിരുന്നു. 15 അധ്യായത്തില് 15 ശ്ലോകം. 15 അധ്യായത്തിന്റെ പേരെന്താ? പുരുഷോത്തമ യോഗമൊക്കെ എല്ലാരും ആ ഫുള്ള് ശ്ലോകങ്ങൾ ആൾക്കാർ കാണാതെ പഠിക്കും. 20 ശ്ലോകം കണ്ടല്ലേ ഉള്ളൂ അതില്. അതൊക്കെ വായിച്ചെല്ലാവർക്കും കാണാതെ പഠിക്കും അവര്. അപ്പൊ ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. അവർക്ക് സ്മരണ കൊടുക്കുന്നത് ഞാനാണ്, ജ്ഞാനം കൊടുക്കുന്നത്, അറിവ് കൊടുക്കുന്നത്, മറവി കൊടുക്കുന്നത് ഇതെല്ലാം ഞാൻ തന്നെയാണ്. എല്ലാ വേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാനാകുന്നു. വേദം എഴുതിയതും വേദാന്ത ആചാര്യനും എല്ലാം ഭഗവാൻ തന്നെ. എല്ലാ ജീവജാലങ്ങളുടെയും അന്തരംഗസ്ഥനായും ബഹിരംഗസ്ഥനായും സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഭഗവാൻ അദൃശ്യനാണെന്ന് കുന്തി ദേവി സ്ഥിരീകരിക്കുന്നു. അവിടെ കൂടി നിന്നവർക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും അതാരാണ് എന്നുള്ള ഭാവത്തിൽ കാണാൻ സാധിക്കുന്നത് കുന്തി ദേവിയെ പോലുള്ള സദ്യകളും ഭക്തന്മാർക്കും മാത്രമായിരിക്കും. സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ ഒരു പ്രഹേളിക പോലെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ കുന്തിദേവിയുടെ സമക്ഷം പ്രത്യക്ഷത്തിൽ സന്നിഹിതനായിക്കൊണ്ടു തന്നെ സ്വയം ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അശ്വത്ഥാമാവിന്റെ അസ്ത്രപ്രഭാവത്തിൽ നിന്നും അവളുടെ ഭ്രൂണത്തെ സംരക്ഷിച്ചത് കുന്തി ദേവിക്ക് പ്രത്യക്ഷ അനുഭവമുള്ളതാണ്. ആ സമയത്ത് കൃഷ്ണൻ ദേവരുന്നട്ട, ഞാൻ ഇപ്പൊ വരാം, നിങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്ന പറഞ്ഞുകൊണ്ടല്ല പോയത്. സ്വയം ചുരുങ്ങി ഒരു എന്താണ് തള്ളവരലിന്റെ അതിനേക്കാളും ചെറുതായി ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അവിടെ ചെന്ന് ശരിക്കുള്ള രൂപം കാണിച്ചു കൊടുത്തു. പരീക്ഷിത് രാജാവ് ആ ചെറിയ ആ ഭ്രൂണത്തിൽ ഇരിക്കുമ്പോ തന്നെ കണ്ടത് ഭഗവാന്റെ രൂപമാണ്. അതുകൊണ്ടാണ് പുറത്ത് വന്നപ്പോഴും എല്ലാവരെയും നോക്കിയിരുന്നാണ്, ഞാൻ ഏതോ ഒരു രൂപം കണ്ടല്ലോ, അതാരാണ്, ഇതാണോ അതാണോ എന്ന് നോക്കി. അതുകൊണ്ട് എല്ലാരെയും പരീക്ഷിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും അപ്പൊ എന്താണ്, ശ്രീകൃഷ്ണ ഭഗവാൻ കുന്തിദേവിയുടെ സമക്ഷം പ്രത്യക്ഷത്തിൽ സന്നിഹിതനായിക്കൊണ്ട് അവിടെ നിൽക്കണ്ട അയാള്. പക്ഷെ ആ സമയത്ത് തന്നെ എവിടെ പോയി? ഉത്തരയുടെ ഗർഭത്തിൽ പോയി ആ കുട്ടിയെ രക്ഷിച്ചു. അശ്വത്ഥാമാവിന്റെ അസ്ത്രപ്രഭാവത്തിൽ നിന്ന് അവളുടെ ഭ്രൂണത്തെ സംരക്ഷിച്ചത് കുന്തി ദേവിക്ക് പ്രത്യക്ഷ അനുഭവമുള്ളതാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ സർവവ്യാപിയാണോ അതോ കേന്ദ്രീകൃതനാണോ എന്ന് കുന്തി ദേവി തന്നെ അമ്പരന്നു.
സർവവ്യാപിയായ ഭഗവാൻ തന്നെയല്ലേ ഇപ്പൊ തന്നെ കുഞ്ഞായിട്ട് വളരെ ഇതായിട്ട് പോയിട്ട് ഉത്തരയുടെ ഗർഭത്തിൽ നിന്നും ആ കുട്ടിയെ രക്ഷിച്ചതും ഇത് തന്നെയാണോ? അമ്പരന്ന് പോയി. വാസ്തവത്തിൽ ഭഗവാൻ ഇവ രണ്ടുമാണ്. സർവവ്യാപിയാണ് ഭഗവാൻ. ഈ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ഏത് കല്ലിലും മരത്തിലും എല്ലാത്തിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായും സമർപ്പിത ആത്മാക്കളാകാത്തവരുടെ മുന്നിൽ സ്വയം വെളിപ്പെടാതിരിക്കാൻ ഭഗവാന് അവകാശമുണ്ട്. നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനെ വിശ്വസിച്ചില്ലെങ്കിൽ ഭഗവാൻ ഒളിഞ്ഞിരിക്കും. അതിനും അവകാശമുണ്ട്. അവൻ കിടന്ന് കഷ്ടപ്പെടട്ടെ എന്നോ അങ്ങനെ പറയൂല. എന്നാലും നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും ഭഗവാൻ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഈ നിയന്ത്രിക്കുന്ന യവനികയെ പരമപുരുഷനായ ഭഗവാന്റെ മായാശക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. നിഷേധാത്മാവിന്റെ പരിമിതമായ കാഴ്ചയത് നിയന്ത്രിക്കുന്നു. ഇതിനെക്കുറിച്ച് താഴെ വിശദീകരിക്കുന്നു. അടുത്ത ശ്ലോകങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി പറയുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 19. മായാജവനികാച്ഛന്ന മജ്ഞാതോക്ഷമവ്യയം ന ലക്ഷ്യസേ. എന്താണ്? ഹരേ കൃഷ്ണ. മാതാജി താഴെ കിടന്ന സ്ലൈഡ് ഇപ്പോഴാണ് മുകളിലോട്ട് വന്നത്. കാണില്ലേ? ഇപ്പൊ കിട്ടുന്നു. ഒന്ന് മാറ്റാനായിട്ട് ഒരൊറ്റ സമയം അത്രയും ശ്രദ്ധിച്ചിരിക്കണം. നല്ല നല്ല കുട്ടികളാണ് എന്റെ ക്ലാസ്സിലുള്ളത്. മായ ജവനിക അച്ഛന്ന മജ്ഞാദോക്ഷജം അവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. എന്താണ്? നല്ലൊരു നടന്റെ പോലെ ആണ് എന്നാണ് പറയണത്. മായാജവനിക അച്ഛന്ന അജ്ഞാദോക്ഷജം അവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. മായ വ്യാമോഹിപ്പിക്കുന്ന ജവനിക, യവനിക അല്ലെ കർട്ടൻ, ആച്ഛന്നം ആവരണം ചെയ്യപ്പെട്ട, അജ്ഞാൻ അദോക്ഷജം ഭൗതിക സങ്കല്പങ്ങൾക്ക് അതീതം അല്ലെങ്കിൽ അതീന്ദ്രിയം, അവ്യയം ഇല്ല, ലക്ഷ്യസേ വീക്ഷിക്കപ്പെടുക, മൂഢദൃശ്യ മൂഢനായ നിരീക്ഷകനാൽ, നടഹ കലാകാരൻ, നാട്യധരഹ നടനായി വസ്ത്രധാരണം ചെയ്തിരിക്കുന്ന, യഥാ പോലെ. വിവർത്തനം ഭാവാർത്ഥം. ശിലപ്രഭുവാദിക്ക് ജയ. പരിമിതമായ ഇന്ദ്രിയദൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകയാൽ മായയുടെ യവനികയാൽ മറയ്ക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണ് അങ്ങ്. ഒരു കർട്ടൻ പോലെ നമ്മള് യോഗമായ എന്നാണ് അതിന് പറയാ. യോഗമായ ഉണ്ട്, മഹാമായ ഉണ്ട്. അതില് യോഗമായ കൊണ്ടാണ് ഭഗവാനെ മറച്ചിരിക്കുന്നത്. ഇന്ദ്രിയ ദൃഷ്ടിക്ക് പരിധിക്ക് അതീതനാകയാൽ മായയുടെ യവനികയാൽ മറയ്ക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണ് അങ്ങ്. കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തതുപോലെ അങ്ങ് മൂഢനിരീക്ഷകന് അദൃശ്യനാകുന്നു. ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ ആ കഥാപാത്രത്തെയും ആ പേരുമാണ് നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാണ്ട് ശരിയായിട്ട് ഒറിജിനൽ ആയിട്ടുള്ള പേര് അപ്പം നമുക്ക് അതങ്ങ് മറഞ്ഞു പോകും. ആ കഥാപാത്രമാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് പണ്ട് ഭഗവാൻ ഇത് എന്താണ് രാമായണം സീരിയലൊക്കെ വന്നപ്പോൾ ശ്രീരാമനായിട്ട് അഭിനയിച്ച ആള് മാറി നിന്ന് സിഗരറ്റ് പോച്ചപ്പോൾ അടി കിട്ടിയത്. അതായത് അത്രയും നേരം ശ്രീരാമൻ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ മാറി നിന്ന് ആള് സ്വന്തം അഭിനയമൊക്കെ കഴിഞ്ഞ് മാറി ഒരിടത്ത് പോയി നിന്ന് തൻ്റെതായ സ്വഭാവത്തില് സിഗരറ്റ് വലിക്കായിരുന്നു. അപ്പോഴാണ് ആൾക്കാർ ചെന്ന് അസലടി കൊടുത്തു. ആൾക്കാർക്ക് അപ്പോഴും അയാള് ഭഗവാനാണെന്നുള്ളൊരു ബോധത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തതുപോലെ അങ്ങ് മൂഢനിരീക്ഷകന് അദൃശ്യനാകുന്നു. ഭഗവാനെ പറ്റി അറിയാത്തവർക്ക് ഭഗവാൻ എപ്പോഴും തിരശീലയ്ക്ക് അപ്പുറമായിരിക്കും. ഭാവാർത്ഥം. അല്പജ്ഞാനികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മെ പോലുള്ള സാധാരണ വ്യക്തിയായി തെറ്റിദ്ധരിക്കുന്നുവെന്നും അപ്രകാരം അവർ അദ്ദേഹത്തെ നിന്ദിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു.
അതേ വസ്തുത തന്നെയാണ് കുന്തി ദേവിയെ സ്ഥാപിക്കുന്നത്. അപ്പൊ ശരിക്കും ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കിയ ഒരാളാണ് കുന്തി ദേവി. ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു, എല്ലാവർക്കും ഞാൻ പ്രാപ്യനല്ല, പലർക്കും ഞാൻ അപ്രാപ്യനാണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുന്നവരാണ് അല്പജ്ഞാനികൾ. ഒട്ടും അറിവില്ലാത്തവര് ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുന്നു. അത്തരം വ്യക്തികളെ പറയുന്ന പേരാണ് അസുരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രാമാണിക്യത്തെ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. ഭഗവാനൊന്നുമില്ല, ഇതൊരു കാലിച്ചെറുക്കനായിട്ട് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നു പോയി, ഈ മണ്ണും കല്ലും ഒക്കെ, ഇതൊക്കെ മണ്ണും കല്ലുമൊക്കെയാണ്, ഭഗവാൻ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എന്ന് പറയുന്നവരാണ് അസുരന്മാർ. ശ്രീരാമൻ, ശ്രീ നരസിംഹൻ, ശ്രീ വരാഹം എന്നിങ്ങനെയുള്ള രൂപങ്ങളിലോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ രൂപത്തിലോ ഭഗവാൻ സ്വയം നമ്മുടെ മധ്യ അവതരിക്കുമ്പോഴൊക്കെ മനുഷ്യർക്ക് അസാധ്യമായ നിരവധി അത്ഭുത കൃത്യങ്ങൾ നിർവഹിക്കുന്നു. ഈ ബൃഹത് ഗ്രന്ഥത്തിലെ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ തൻ്റെ മാതാവിന്റെ മടിത്തട്ടിൽ പിഞ്ചു ശിശുവായിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാനവർക്ക് അസാധ്യമായ തൻ്റെ കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. ഇതൊക്കെ ഇനി വായിച്ച് വരുമ്പോൾ ദശമസ്കന്ധമൊക്കെ വരുമ്പോൾ പലരും ഇതിൽ വായിച്ച് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതിലൊക്കെ ഒരു കൊച്ചുകുട്ടിക്ക് പറയണ അല്ലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തില് വന്ന് ചെയ്തത്. ഈ ബൃഹത് ഗ്രന്ഥത്തിൽ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്ന പോലെ തൻ്റെ മാതാവിന്റെ മടിത്തട്ടിൽ പിഞ്ചു ശിശുവായിരിക്കുമ്പോൾ തന്നെ അല്ലെ മുലപ്പാല് കുടിച്ചുകൊണ്ടാണ് പൂതനയെ കൊന്നത് അല്ലെ. അതുപോലെ തന്നെ ശകടാസുരൻ, അങ്ങനെ പലരെയും ഭഗവാൻ കാലപുരിക്ക് അയച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ മാനവർക്ക് അസാധ്യമായ തന്റെ കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. ഭഗവാനെ വധിക്കാനായി തന്റെ സ്ഥലങ്ങളിൽ വിഷം പുരട്ടി വന്നെത്തിയെങ്കിലും രാക്ഷസിയായ പൂതന ഭഗവാനാൽ വധിക്കപ്പെടുകയായിരുന്നു. അത് മുലപ്പാല് കുടിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ പ്രായത്തില് ഒരു സാധാരണ ശിശുവിനെ പോലെ മുല കുടിച്ച ഭഗവാൻ അവളുടെ പ്രാണനെ തന്നെ വലിച്ചെടുത്തു. അതേപോലെ ഒരു ബാലൻ കുമിളെടുക്കുന്ന ലാഘവത്തോടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി. ഒരു പർവ്വതത്തെ തന്നെ തൻ്റെ കുഞ്ഞു വിരൽ കൊണ്ട് എടുത്ത് പൊക്കി. വൃന്ദാവനവാസികൾക്ക് സംരക്ഷണം നൽകാനായി അദ്ദേഹം അനേകം ദിനങ്ങൾ തുടർച്ചയായി അപ്രകാരം നിലകൊള്ളുകയും ചെയ്തു. വെറുതെ പൊക്കി താഴ്ത്തിടല്ല ചെയ്തത്, അതങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആ വൃന്ദാവനവാസികളെ എല്ലാം അതിന് താഴെ സംരക്ഷിച്ചുകൊണ്ട് 7 ദിവസം അങ്ങനെ നിന്നു. ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയ ആധികാരിക വേദസാഹിത്യങ്ങളെ പ്രതിപാദിച്ചിട്ടുള്ള ഭഗവാന്റെ അമാനുഷിക കൃത്യങ്ങളിൽ ചിലതാണിവ. അപ്പൊ മനുഷ്യ ദൈവങ്ങൾ എന്ന് പറഞ്ഞു വരുന്നവരോട് ഒരു പർവ്വതോ അല്ലെങ്കിൽ ഒരു വീടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു ഇതുകളൊക്കെ ഒന്ന് ഉയർത്താൻ പറഞ്ഞാൽ മതി അല്ലെ. അവരെ കൊണ്ട് പറ്റുമോ എന്ന് നോക്കാം നമുക്ക്. യോദ്ധാവായും ഗൃഹസ്ഥനായും ഗുരുവായും പരിത്യാഗിയുമായൊക്കെ ആശ്ചര്യകരമായ കഴിവുകൾ ഭഗവാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വ്യാസൻ, ദേവലൻ, അസിതൻ, നാരദൻ, മധ്വൻ, ശങ്കരൻ, രാമാനുജൻ, ശ്രീ ചൈതന്യ മഹാപ്രഭു, ജീവഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ഭക്തി സിദ്ധാന്ത സരസ്വതി തുടങ്ങിയ ആധികാരികരായ വ്യക്തികളും ഗുരുശിഷ്യ പരമ്പരയിലെ മറ്റെല്ലാ പ്രാമാണികന്മാരും ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിരിക്കുന്നു. ഇവരെല്ലാവരും നമ്മൾക്ക് മുൻപേ ജീവിച്ചിരുന്നവർ തന്നെയാണ്. അവരെല്ലാം ഭഗവാനെ ആധികാരികമായ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അവരെല്ലാം അംഗീകരിച്ചിരിക്കുന്നു. ഇവരൊക്കെ നമ്മൾ കേട്ട് അറിയാം അല്ലെ. ചൈതന്യ മഹാപ്രഭു 500 വർഷമായിട്ടുള്ളൂ പോയിട്ട് ജനിച്ച് ഉണ്ടായിട്ട്. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്ന ഭഗവാൻ സ്വയം എന്താണ് ഹരിനാമ കീർത്തനം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചൈതന്യ ചരിതാമൃതത്തില് എല്ലാ ലീലകള് ഭഗവാന്റെ ലീലകളിലൊക്കെ ഭഗവാന്റെ അതേ ലീലകൾ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവിനും പ്രഭുവും കാണിച്ചിട്ടുള്ളത്. ആധികാരിക സാഹിത്യങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ ഭഗവാൻ സ്വയവും
പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിച്ചിരിക്കുന്നു. പല ഗ്രന്ഥങ്ങളിലും ഭഗവാൻ സ്വയം, ഭഗവത്ഗീതയിൽ തന്നെ സ്വയം ഭഗവാൻ പറഞ്ഞ വാണിയാണ് ഭഗവത്ഗീത. അതേപോലെ ഭാഗവതം എന്ന് പറയുന്ന ഭക്തന്മാര് പറഞ്ഞത്. എങ്കിൽ തന്നെയും അസുര മനോഭാവമുള്ള ചില വിഭാഗം വ്യക്തികൾ ഭഗവാനെ പരമനിരപേക്ഷ സത്യമായി അംഗീകരിക്കാൻ സദാ വൈമനസ്യം കാട്ടുന്നു. അവര് സമ്മതിക്കുന്നില്ല. ഇത് വായിച്ചിട്ട് നിർത്തിയാ മതിയാ? ക്ലാസ് ഉണ്ടോ വല്ലവർക്കും? ഓക്കെ, അപ്പൊ ഇത് നമുക്ക് തീർക്കാം. അംഗീകരിക്കാൻ സദാ വൈമനസ്യം കാട്ടുന്നു. ഇത് ഭാഗികമായി അവരുടെ അല്പജ്ഞാനത്താലും ഭാഗികമായി അവരുടെ വർത്തമാനകാലത്തിലെയും ഭൂതകാലത്തിലെയും നിരവധി ദുഷ്കൃത്യങ്ങളുടെ ഫലമായുണ്ടായ ദൃഢമായ നിർബന്ധ ബുദ്ധിയാലുമാകുന്നു. മുന്നത്തെ ജന്മത്തില് അത്രയും പാപങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഇതൊന്നും അവർക്ക് മനസ്സിലാകാത്തത്. അപ്പൊ നമ്മളുടെ പാപങ്ങളൊക്കെ കുറേശ്ശെ കുറഞ്ഞു വന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഇതൊക്കെ വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കണം. അതിന് ഭാഗവതം കുറേയൊക്കെ ആയി കഴിയുമ്പോ ചൈതന്യ ചരിതാമൃതം കൂടി ഒന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് എത്ര കൃത്യമായിട്ടാണ് വ്യാസദേവൻ എഴുതി പ്രഭുപാദർ അതിന്റെ വിവർത്തനം നമ്മൾക്ക് തന്നിരിക്കുന്നത്. നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരായിട്ടാണ് ഈ സമയത്ത് ഇത് കേൾക്കാനുള്ള ഭാഗ്യം തന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഭഗവാൻ അവരുടെ മുന്നേ പ്രത്യക്ഷമായി ഉണ്ടായിരുന്നപ്പോഴും അത്തരം വ്യക്തിയെ ശ്രീകൃഷ്ണ ഭഗവാനെ അംഗീകരിച്ചിരുന്നില്ല. തങ്ങളുടെ അപൂർണമായ ഇന്ദ്രിയങ്ങളെ അമിതമായി ആശ്രയിക്കുന്നവർക്കും ഭഗവാനെ പരമപുരുഷനായി തിരിച്ചറിയുക സാധ്യമല്ലെന്നാണ് മറ്റൊരു വിഷമത. ആദ്യം ഇതുപോലെ തന്നെ ഇതിൽ വന്നപ്പോൾ നമ്മള് കഴിഞ്ഞ ജന്മത്തെക്കുറിച്ചൊക്കെ പറ്റി ഓരോ ഗുരുക്കന്മാര് ചോദിച്ചപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാനൊക്കെ പറഞ്ഞിരുന്നത് എനിക്കതിലൊന്നും വിശ്വാസമില്ല. ഈ ജന്മത്തില് തന്നെ അറിഞ്ഞെങ്കിലല്ലേ നമുക്ക് കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് എന്നാല് വേറെ ഇപ്പൊ ഗൾഫ് രാജ്യങ്ങള് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പൊ അന്ന് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ രാജ്യം ഉണ്ടെന്ന് എങ്ങനെയാ നിങ്ങൾ വിശ്വസിക്കാൻ? നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലല്ല, പിന്നെ എങ്ങനെയാ വേറൊരു രാജ്യം ഉണ്ടെന്ന് അറിയാൻ പറ്റണേ? അപ്പൊ നമ്മൾ വിചാരിച്ചു ശരിയാണല്ലോ, അത് ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ വായിച്ചറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അതുപോലെയാണ് നമ്മുടെ വേദങ്ങളും ശാസ്ത്രഗ്രന്ഥങ്ങളും ഈ പുരാണങ്ങളും ഒക്കെ എഴുതി വച്ചിരിക്കണത് തന്നെ നമ്മൾ ശരിയാണെന്ന് അങ്ങോട്ട് വിചാരിക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇതൊന്നും കണ്ടിട്ടുള്ള സ്ഥലങ്ങളല്ല നമ്മൾ വിശ്വസിച്ചിരുന്നതും. എങ്ങനെ യുദ്ധം നടന്നിരുന്നു, 1-ാം ലോക മഹായുദ്ധം, 2-ാം ലോക മഹായുദ്ധം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതേപോലെ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതില് ഈ ഹൈഡ്രജനും ഓക്സിജനും ആയിട്ടുള്ള 2 വായു ചേർന്നിട്ടാണ്, വായുവിലെ ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഈ വെള്ളം ഉണ്ടായെന്ന് നമ്മൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അത് എങ്ങനെയാ നമ്മൾ വിശ്വസിച്ചത്? അതെല്ലാം പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ അത് എന്താണ് ശാസ്ത്രപരമായി തെളിയിച്ച് കാണിച്ചു തരുന്നത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുകയാണ് അല്ലെ. എന്നിട്ട് ഈ വെള്ളത്തിന് ഹൈഡ്രജൻ ആണെങ്കിൽ സ്വന്തം കത്തുന്ന ഒരു വാതകം, ഓക്സിജൻ ആണെങ്കിൽ കത്താൻ സഹായിക്കുന്ന ഒരു വാതകം, അത് രണ്ടും കൂടി ചേർന്നുകൊണ്ട് തീയിനെയൊക്കെ കെടുത്താൻ കഴിയുള്ള ഒരു ദ്രാവകമായ ജലമുണ്ടായി. അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിക്കുകയാണ്, ബുക്കില് പറഞ്ഞിരിക്കണം. അതുപോലെ തന്നെയാണ് ഭഗവാൻ എന്നുള്ളതും പരീക്ഷണപരമായ ജ്ഞാനത്താൽ സർവ്വതിനെയും മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ് നമ്മൾ. എന്നാൽ അപൂർണമായ പരീക്ഷിച്ചറിയുന്ന ജ്ഞാനത്താൽ പരമപുരുഷനെ ഗ്രഹിക്കുക അസാധ്യമാണ്. ഇവിടെ ഭഗവാനെ എന്തെന്ന പേര് കൊടുത്തിരിക്കണ അധോക്ഷജൻ അഥവാ പരീക്ഷണ ജ്ഞാനത്തിൻ്റെയും പരിധിക്ക് അതീതനാണ്. ഭഗവാൻ നിസ്സാരക്കാരനൊന്നല്ല, നമ്മൾ നിസ്സാരം ചെയ്ത പോലെയുള്ള കാര്യങ്ങളൊന്നല്ല. നമ്മുടെ സർവ ഇന്ദ്രിയങ്ങളും അപൂർണങ്ങളാണ്. നമ്മുടെ കണ്ണായാലും കാതായാലും ത്വക്ക് മൂക്ക് എല്ലാം അപൂർണങ്ങളാണ്. എന്തിനേയും ഏതിനേയും നിരീക്ഷിക്കുന്നതെന്ന് നാം അവകാശപ്പെടുന്നു. ഒരു തിമിരം വന്നാലേ കാഴ്ച നഷ്ടപ്പെടാനുള്ളൂ നമ്മുടെ കണ്ണെന്ന് പറയണത്. എന്നാൽ നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ ചില നിശ്ചിത ഭൗതിക നിബന്ധനകൾ ഉൾപ്പെട്ട വസ്തുക്കളെ മാത്രമേ നമുക്ക് വീക്ഷിക്കുവാൻ സാധ്യമാകുന്നു എന്ന് നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ പോരായ്മകള് നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. എല്ലാം തികഞ്ഞതാണെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. വിശേഷിച്ചും ഇന്ദ്രിയ ഗോചരത്തിന് അതീതനാണ് ഭഗവാൻ. ബദ്ധാത്മാക്കളുടെ വിശേഷിച്ചും അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളുടെ ന്യൂനതയെ കുന്തിദേവി അംഗീകരിക്കുന്നു. സ്ത്രീജനങ്ങള് അതില് പുരുഷന്മാരത്ര കഴിവൊന്നും സ്ത്രീകൾക്കില്ല. അതുമല്ല, ആകെ ലോകത്തില് അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ 17-14 ഇതിലും ആകെ ഒരു പുരുഷനുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ സ്ത്രീകളാണ്. ഈ ഒരു പുരുഷൻ ആരാണ്? ഭഗവാൻ മാത്രമേ ഒരു പുരുഷനുള്ളൂ. ബാക്കി എല്ലാവരും സ്ത്രീകളാണ്. ഈ പുരുഷന്മാരെന്ന് പറഞ്ഞ അഹങ്കരിക്കുന്നവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ആരാണ്? സ്ത്രീകൾ തന്നെയാണ്. അപ്പൊ പ്രഭുന്ന് കേക്കണ്ട. നമ്മുടെ കൂടെ കുറച്ചു പേരുള്ളൂ. പക്ഷെ അവരും അത് അംഗീകരിച്ചേ പറ്റൂ. സ്ത്രീജനങ്ങളുടെ ന്യൂനതയെ കുന്തിദേവി അംഗീകരിക്കുന്നു. അല്പജ്ഞാനികളായ വ്യക്തികൾക്ക് ഭഗവാന്റെ അധികാരത്തെ തിരിച്ചറിയാൻ ആരംഭിക്കുന്നതിനും പുണ്യസ്ഥലങ്ങളിൽ പ്രാമാണികന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിനും ക്ഷേത്രങ്ങൾ, പള്ളികൾ എന്നിവയൊക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ആദ്യമേ പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ വിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളായിരുന്നു. വളരെ പുരാതനമായിട്ടുള്ളതൊക്കെ വിഷ്ണു ക്ഷേത്രങ്ങളായിരുന്നു. പിന്നീടാണ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ദേവീദേവന്മാരുടെ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. വളരെ പുരാതനമായിട്ടുള്ള വിഷ്ണു ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. അത് വിദുരർക്കും ഒക്കെ മുമ്പേ ഉള്ളത്. അല്പജ്ഞാനികൾക്ക് ആത്മീയ ജീവിത ആരംഭം അത്യന്താപേക്ഷിതമാണ്. സാമാന്യ ജനങ്ങളുടെ ആത്മീയായുങ്ങളുടെ നിലവാരം ഉയർത്താൻ ആവശ്യമായ ഇത്തരം ആരാധനാലയങ്ങളുടെ സ്ഥാപനത്തെ മൂഢന്മാർ മാത്രമേ നിന്ദിക്കുള്ളൂ. ചിലവരുണ്ട് അങ്ങോട്ട് കയറില്ല. അമ്പലത്തിന്റെ അതവർക്ക് നാണക്കേടാണ്, അല്ലെ? പുറമേ നിന്നുണ്ട്, ഉള്ളിൽ എന്തായിരിക്കും? ഭഗവാനെ കാത്തോളനെ, ഞാൻ അകത്ത് കയറിയില്ലെങ്കിലും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് ഇവിടെ നിൽക്കണത്, അതുകൊണ്ട് എൻ്റെ കാര്യം ശരിയാക്കണേ എന്നായിരിക്കും ഉള്ളില് പ്രാർത്ഥന. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ഉന്നത ഭക്തന്മാർക്ക് എത്ര ഫലപ്രദമാണോ, അമ്പലങ്ങളിലും പള്ളികളിലും സാധാരണ ചെയ്യുന്നത് പോലെ ഭഗവാന്റെ സർവാധിപത്യത്തിന് മുമ്പ് ശിരസ് നമിക്കുന്നത് അല്പബുദ്ധികളായ വ്യക്തികൾക്ക് അത്ര തന്നെ ഫലപ്രദമാണ്. കുന്തിദേവിയുടെ സ്തുതിയാണ് നമ്മൾ തുടങ്ങി വെച്ചത്. ഇനി നാളെ ബാക്കിയുള്ളത് നമുക്ക് കേൾക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് की जय. श्री गुरुदेव की जय. निताय गौर प्रमानंदे. हरि